ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ കേട്ടോ. ഞാൻ പെർപ്പിളിൽ നിന്ന് ഒരു 3 സാധനം പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ ഞാൻ അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പെട്ടിയൊക്കെ അൺബോക്സ് ചെയ്യാൻ. അതായത് നമ്മൾ വേറെ എന്തെങ്കിലും സാധനങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് വരുമ്പം അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നമുക്കറിയെങ്കിലും അത് തുറക്കാനൊരു ആകാംക്ഷയായിരിക്കും. അങ്ങനെ ഫസ്റ്റ് വന്നിട്ട് ഹാൽപ്സ് ഗുഡ്നെസ്സിൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട് ബ്രൈറ്റനിങ് ഫേഷ്യൽ കിറ്റാണ് കേട്ടോ. സെക്കൻഡ് വന്നിട്ട് ഗുഡ് വൈബ്സിൻ്റെ ഗോൾഡ് ഗ്ലോഫ് മാസ്ക് ആണ്. ആൻഡ് ലാസ്റ്റ് വന്നിട്ട് മാർസിൻ്റെ ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അങ്ങനെ ഈ 3 പ്രൊഡക്റ്റാണ് ഞാൻ പർപ്പിളിൽ നിന്ന് ഓർഡർ ചെയ്തത്. ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.